السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. الله ويند وشيشت نامنگل سوشيش مايا مطر ناممان السمير كرتيم آي اللام كرلقكيم غرهيكيم كيرتو منسلا كي اترم چيئيم چيئين نوان ان ارثتل അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അസ്സമീഉ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഖുർആനിൽ സംഅ എന്ന ഈ വിശേഷണത്തിൽ നിന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫത്തിൽ നിന്ന് നിഷ്പന്നമായ സമീഉ എന്ന നാമം 45 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അതിൽ മിക്കതും അൽ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവൻ എന്ന അവൻ്റെ വിശേഷണത്തോട് ചേർന്നാണ് വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം, ഞങ്ങളുടെ റബ്ബെ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. സൂറത്തുൽ ബക്കറയിലെ 127-ാമത്തെ ആയത്ത്. അതായത് ദുആ കേൾക്കുന്നവൻ, ഉത്തരം ചെയ്യുന്നവൻ, ഇങ്ങനെയുള്ള ഒരു ബോധം അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങേയറ്റത്തെ പ്രതീക്ഷ നൽകുകയും നമുക്ക് ജീവിതത്തിൽ ഏതൊരു പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ഘട്ടത്തിൽ നിരാശ വരാതെ പതരാതെ നമ്മുടെ മനസ്സിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തൗഹീദിൽ തന്നെ അടിയുറപ്പിച്ചു നിർത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഖുൽ അതഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യംലിക്കു ലക്കും ദറ്റൻ വലാ നഫ്അ. നീ ചോദിക്കുക, അള്ളാഹുവിനെ കൂടാതെ യാതൊരു ഉപദ്രവമോ ഉപകാരമോ ഉടമപ്പെടുത്താത്തവരെയാണോ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്? വല്ലാഹു ഹുവസ് സമീഉൽ അലീം, അള്ളാഹു ആകട്ടെ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു. സൂറത്തുൽ മാഇദയിലെ 76-ാമത്തെ ആയത്ത്. എന്തുകൊണ്ട് അള്ളാഹുവെ മാത്രം ഇബാദത്ത് ചെയ്യണം എന്നുള്ളതിനുള്ള അനേക ഉത്തരങ്ങളിൽ ഒന്നാണ് അള്ളാഹു സമീഉ ആയതുകൊണ്ടും, നമ്മുടെ ദുആകൾ കേട്ട് ഉത്തരം ചെയ്യുന്നവനായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഇബാദത്ത് ചെയ്യണം എന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ധാരാളം സ്ഥലങ്ങളിൽ ഇപ്രകാരം അലീം എന്ന നാമവുമായി ചേർന്ന് ഖുർആനിൽ ഈ സമീഉ എന്ന നാമം വന്നിട്ടുണ്ട്. മറ്റൊന്ന്, സമീഉ എന്നതിനു പുറമെ ബസീർ എന്ന നാമവുമായി ചേർന്നാണ് പിന്നീട് ധാരാളം സ്ഥലങ്ങളിൽ ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഈ നാമം വന്നിരിക്കുന്നത്. അതായത് അലീം എന്നതിനു പുറമെ സമീഉ എന്ന പേര് വന്നിരിക്കുന്നത് ബസീർ, എല്ലാം കാണുന്നവൻ എന്ന അർത്ഥത്തിൽ അള്ളാഹുവെ വിശേഷിപ്പിക്കുന്നിടത്താണ്. ഉദാഹരണത്തിന് സൂറത്തുൽ ഉഖ്മാനിലെ 28-ാമത്തെ ആയത്ത്. വമാ ഖൽഖുക്കും വലാ ബഅസുക്കും ഇല്ലാ കനഫ്സിൻ വാഹിദ ഇന്നല്ലാഹ സമീഉം ബസീർ. നിങ്ങളുടെ സൃഷ്ടിയോ നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പോ ഒരൊറ്റ നഫ്സിനെ പോലെയല്ലാതെയല്ല. അതായത് ലോകത്തുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു സൃഷ്ടിച്ചത്, ഇനി അവരുടെ മരണത്തിന് ശേഷം അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്, ഇത് ഒരാളെ മാത്രം സൃഷ്ടിക്കുകയും ഒരാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നത് പോലെ മാത്രമാണ്. അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഭാരമോ പ്രയാസമോ ഉള്ള ഒരു സംഗതിയല്ല എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഇന്നല്ലാഹ സമീഉം ബസീർ, തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു. സൂറത്തുൽ ഉഖ്മാനിലെ 28-ാമത്തെ ആയത്ത്. ഇങ്ങനെ ബസീറുമായി ചേർന്ന് ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ഈ നാമം അഥവാ സമീഉ എന്ന നാമം വന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഖരീബ് എന്നതിലേക്കാണ് ചേർക്കപ്പെട്ടത്. ഉദാഹരണത്തിന് ഇന്നഹു സമീഉൻ ഖരീബ്, തീർച്ചയായും എല്ലാം കാണുന്നവനും അടുത്തുള്ളവനുമാണ് അള്ളാഹു എന്ന് വിശേഷിപ്പിച്ചു. എല്ലാം കേൾക്കുന്നവനും അടുത്തുള്ളവനുമാണ് അള്ളാഹു എന്ന് വിശേഷിപ്പിച്ചത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സമീഉ ദുആ, ദുആ കേൾക്കുന്നവൻ എന്ന അർത്ഥത്തിലും ഖുർആനിൽ അള്ളാഹുവിൻ്റെ സമീഉ എന്ന പേര് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇമാം ഖത്താബി റഹിമഹുള്ള, അദ്ദേഹം അള്ളാഹുവിൻ്റെ ഈ നാമത്തെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അസ്സമീഉ ഹുവല്ലദീ യസ്മഉ സിർറ വന്നജ്വ. സമീഉ എന്ന് പറഞ്ഞാൽ രഹസ്യം കേൾക്കുന്നവൻ എന്നാണ്. സ്വകാര്യമായതും രഹസ്യമായതും എല്ലാം കേൾക്കുന്നു, അങ്ങനെയുള്ളവനാണ് സമീഉ. സവാഇൻ ഇൻദഹുൽ ജഹ്റു വൽ ഖഫൂത്, അതായത് അത് അവൻ്റെ അരികിൽ ഉച്ചത്തിലാണെങ്കിലും ശരി, പതുങ്ങിയ ശബ്ദമാണെങ്കിലും ശരി, വന്നുത്തുക്കു വ സുക്കൂത്തു, സംസാരമാണെങ്കിലും മൗനമാണെങ്കിലും ശരി, എല്ലാം കേൾക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് അള്ളാഹുവെ സംബന്ധിച്ച് അസ്സമീഉ എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ സ്വീകരിക്കുക, ഉത്തരം ചെയ്യുക എന്ന അർത്ഥങ്ങളിൽ സമീഉ എന്ന് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു ദുആ നമുക്ക് കാണാം. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ഷ വ മിൻ ദുആഇൻ ലാ യുസ്മഅ. അള്ളാഹുവെ, ഖുശൂഇല്ലാത്ത
ഭക്തിയില്ലാത്ത കൽബിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. അള്ളാഹു, എന്റെ കൽബിൽ എപ്പോഴും ഖുശൂഉ വേണം, തഖ്വ വേണം. ഖുശൂഉ നഷ്ടപ്പെട്ടു പോകുന്ന കൽബിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അപ്രകാരം തന്നെ ഉത്തരം ലഭിക്കാത്ത ദുആ ഇൽ നിന്ന്, ഇവിടെ ഉത്തരം ലഭിക്കാത്ത ദുആ എന്നുള്ളതിന് വമിൻ ദുആ ഇൻ ലാ യുസ്മർ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഉത്തരം ചെയ്യപ്പെടാത്ത പ്രാർത്ഥന എന്ന് അർത്ഥം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള പറഞ്ഞത്, സംഅ് എന്ന പദം നാല് അർത്ഥങ്ങളിലാണ് വരാറുള്ളത് എന്നാണ്. ഒന്നാമതായി, സംഅ് ഇദ്രാക്ക്, മനസ്സിലാക്കലിന്റെ കേൾവി, ഗ്രാഹ്യതയുടെ കേൾവി. അതായത് കേൾക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുന്നു, മനസ്സിലാക്കുന്നു എന്ന് അർത്ഥം. ആ പറയുന്ന കാര്യം ബോധ്യമാകുന്നു. ഏത് പ്രകാരം? ഖദ് സമിഅ അല്ലാഹു ഖൗല അല്ലതീ തുജാദിലുക ഫീ സൗജിഹ വതസ്തകീ ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഉ ബസീർ. സൂറത്തുൽ മുജാദിലയിലെ ഒന്നാമത്തെ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിന്നോട് തർക്കിച്ചു കൊണ്ടിരിക്കുന്നവളുടെ വാക്ക് അള്ളാഹു കേട്ടിരിക്കുന്നു. ആരുടെ കാര്യത്തിലാണ് തർക്കം? ഫീ സൗജിഹ, അവളുടെ ഭർത്താവിന്റെ വിഷയത്തിൽ. അതേപോലെ വതസ്തകി ഇലല്ലാ, അള്ളാഹുവിലേക്ക് അവൾ അവലാതി പറയുകയും ചെയ്യുന്നു. വല്ലാഹു യസ്മഉ തഹാവുറകുമ, അള്ളാഹു നിങ്ങൾ രണ്ടുപേരുടെയും സംഭാഷണം കേൾക്കുന്നു. ഇന്നല്ലാഹ സമീഉ ബസീർ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു എന്ന് പരിചയപ്പെടുത്തി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് തന്റെ ഭർത്താവിനെ സംബന്ധിച്ച് പതിഞ്ഞ സ്വരത്തിൽ ഒരു സ്ത്രീ വന്ന് നടത്തിയ സംഭാഷണം, തർക്കിച്ചുകൊണ്ടിരുന്ന ആ കാര്യം, അത് അള്ളാഹു സുബ്ഹാനഹു വതആല കേട്ടു എന്നാണ് ഇവിടെ. അതായത് അള്ളാഹുവിന് ആ സംഭാഷണവും അതിന്റെ വിഷയവും മനസ്സിലായി എന്ന് അർത്ഥം. അതേപോലെ സൂറത്ത് ആലു ഇംറാനിൽ, ലഖദ് സമിഅ അല്ലാഹു ഖൗല അല്ലദീന ഖാലു ഇന്നല്ലാഹ ഫഖീർ വനഹ്നു അഗ്നിയ. അള്ളാഹു, തീർച്ചയായും അള്ളാഹു ഫഖീറാണ്, ഞങ്ങൾ ധന്യരാണ് എന്ന് പറയുന്നവരുടെ വാക്ക്. ജൂതന്മാർ അങ്ങനെ പറഞ്ഞല്ലോ, അള്ളാഹിന്റെ അടുത്ത് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞങ്ങളോട് സക്കാത്ത് കൊടുക്കാനും സദക്ക കൊടുക്കാനൊക്കെ പറയുന്നത് എന്ന് അള്ളാഹുവെ ആക്ഷേപിച്ച് സംസാരിച്ചിരുന്ന ജൂതന്മാർ, അവരാ പറയുന്ന വാക്ക് അവർ സ്വകാര്യമായി പറയുന്ന വാക്കാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് കേട്ടിരിക്കുന്നു എന്ന് സൂറത്തു ആലു ഇംറാനിലെ 181-ാമത്തെ ആയത്തിൽ കാണാം. രണ്ടാമതായി ഷൈഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള പറയാണ്, സംഉ ഫഹ്മിൻ വഅഖ്ലിൻ, മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കേൾവി. അതായത് കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ കേട്ട് മനസ്സിലാക്കി അതേക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് അർത്ഥം. ഖുർആൻ പറയുന്നുണ്ട്, ലാ തഖൂലു റായിന വഖൂലു ഉൻദുർന വസ്മഉ. നിങ്ങൾ റായിന എന്ന് പറയരുത്, മറിച്ച് ഞങ്ങൾ നോക്കുവിൻ എന്ന് പറയുക. കാരണം റായിന എന്നുള്ളത് ഒരു ദ്വയാർത്ഥ പ്രയോഗമാണ്, പരിഹാസ പ്രയോഗം കൂടി അതിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കണേ എന്നുള്ളതിന് റായിന എന്നല്ല, ഉൻദുർന എന്നാണ് പറയേണ്ടത്. തൊട്ടുടനെ വസ്മഉ, നിങ്ങൾ കേൾക്കുവിൻ, അതായത് നിങ്ങൾ ചിന്തിക്കുവിൻ, ചിന്തിച്ചു മനസ്സിലാക്കുവിൻ എന്നർത്ഥം. സൂറത്തുൽ ബഖറയിലെ 104-ാമത്തെ ആയത്ത്. ഇവിടെ കേവലം കേൾക്കലല്ല, കേട്ട കാര്യങ്ങൾ കൃത്യമായി ചിന്തിച്ചു മനസ്സിലാക്കുക എന്നതാണ് ഉദ്ദേശം. മറ്റൊരു ഉദാഹരണം, സമീന വ അത്രയന, ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു. അവിടെ കേവലം കേൾവിയല്ല, കേട്ട് പഠിച്ചു മനസ്സിലാക്കി അത് തന്നെയാണ് ഞങ്ങൾ ഉൾക്കൊള്ളേണ്ടത് എന്ന ബോധ്യം വന്ന് അത് ഞങ്ങൾ ജീവിതത്തിൽ പകർത്തി അനുസരിച്ചിരിക്കുന്നു. അതാണ് സൂറത്തുൽ ബഖറയിലെ 285-ാമത്തെ ആയത്തിൽ അവസാന ഭാഗത്ത്, സമിഅന വഅത്തഅന, ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു. മൂന്നാമതായി സംഇന്റെ അർത്ഥം, സംഉ ഇജാബത്തിൻ വഇർതാ ഇമാസുഇല, അതായത് ഉത്തരം നൽകുന്ന കേൾവി, ചോദിക്കപ്പെട്ടതെല്ലാം നൽകുന്ന കേൾവി. ഒരാൾ കേട്ടു എന്ന് പറഞ്ഞാൽ ഒരാളോട് മറ്റൊരാൾ അപേക്ഷ സമർപ്പിച്ചു, ആ അപേക്ഷ കേൾക്കുകയും അയാൾക്ക് ആ ചോദിച്ച കാര്യം നൽകാൻ അല്ലെങ്കിൽ ആ അപേക്ഷിച്ച കാര്യം അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ നൽകുകയും ഉത്തരം ചെയ്യുകയും ചെയ്യുന്ന കേൾവി എന്ന അർത്ഥത്തിൽ ഈ പ്രയോഗം വന്നിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് സമിഅ അല്ലാഹു ലിമൻ ഹമിദ, അതായത് അള്ളാഹുവിനെ സ്തുതിച്ചവനെ അള്ളാഹു കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്തുതിക്ക് അള്ളാഹു ഉത്തരം നൽകും എന്നാണ് അതിന്റെ അർത്ഥം. അതായത് അള്ളാഹുമ്മ അജിബ് വ ആഴ്ത്തി മിൻ ഹന്ദിക്ക എന്നർത്ഥം. അള്ളാഹുവെ, നിന്നെ സ്തുതിച്ചയാൾക്ക് ആ സ്തുതിയുടെ പേരിൽ നീ ആ ഉത്തരം നൽകുകയും അതേപോലെ തന്നെ അവന് നൽകേണ്ട പ്രതിഫലം നീ നൽകുകയും ചെയ്യണമേ എന്നാണ്. അങ്ങനെ ഉത്തരം നൽകണം എന്ന അർത്ഥത്തിൽ, അഥവാ ഉത്തര കേട്ട് ഉത്തരം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ അള്ളാഹുവെ സംബന്ധിച്ച് സമീഉ എന്ന് പറയും. നാലാമതായി, സംഉ ഖബൂലിൻ വൻകയാദിൻ, കീഴ്പ്പെടുകയും വഴിപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന കേൾവി എന്നർത്ഥം. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് മുനാഫിക്കുകളുടെ കേൾവിയെ സംബന്ധിച്ച് സമ്മാവുനലിൽ കദിബ്, അവർ നുണ കേൾക്കുന്നവരാണ്. അതായത് അനാവശ്യമായ കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചാൽ അത് കേട്ട് അവർ പ്രവർത്തിക്കും. അതായത് കളവ് പറയുന്നതിന് ചെവി കൊടുക്കുന്നവൻ, അതിന് വഴിപ്പെടുന്നവൻ എന്ന് അർത്ഥം. ഇങ്ങനെ നാല് തരത്തിലാണ് സംഇന് അർത്ഥം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഖസീദത്ത് നൂനിയയിൽ വഹുവ സമീഉ യറാ വയസ്മഉ കുല്ലമാ ഫിൽ കൗനി മിൻ സിർരിൻ വഇലാനി, അള്ളാഹു
അവൻ സമിയാണ്. എങ്ങനെയുള്ള സമി? അവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം, എല്ലാം എന്ന് പറഞ്ഞാൽ മിൻ സിറിൻ വഅയലാനി, രഹസ്യവും പരസ്യവും. അപ്പൊ രഹസ്യവും പരസ്യവും കേൾക്കുന്നവൻ എന്ന അർത്ഥമാണ് സമീ എന്നുള്ളതിനുള്ളത്. വലിക്കുല്ലി സൗത്തിൻ മിൻഹു സംഉൻ ഹാദിറുൻ ഫസ്സിറു വൽ ഇഅ്ലാനു മുസ്തവിയാനി. എല്ലാ ശബ്ദത്തിനും ഒരു കേൾവിയുണ്ടാകും, ഒരു ആസന്നമായ കേൾവിയുണ്ടാകും. അതായത് ഏത് തരത്തിൽ ശബ്ദമുണ്ടാക്കിയാലും അത് കേൾക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ രഹസ്യവും പരസ്യവും അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം സമമാണ്. ഒരാൾ രഹസ്യമായി പറയുന്നതും അള്ളാഹു കേൾക്കും, പരസ്യമായി പറയുന്നതും അള്ളാഹു കേൾക്കും. വസമു മിൻഹു വാസിഉൽ അസ്വാത്തി ലാ യഖ്ഫാ അലൈഹി ബഈദുഹാ വദ്ദാനി. അള്ളാഹുവിൽ നിന്നുള്ള കേൾവി എന്ന് പറഞ്ഞാൽ എല്ലാ ശബ്ദങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. അള്ളാഹുവിന് കേൾക്കാൻ കഴിയാത്ത ഒരു ശബ്ദവുമില്ല. മനസ്സിലായില്ല? അള്ളാഹുവിൻ്റെ അരികിൽ എത്ര പതിഞ്ഞ ശബ്ദമാണെങ്കിലും, അടുത്തുള്ളതാണെങ്കിലും ദൂരെയുള്ളതാണെങ്കിലും അതെല്ലാം അള്ളാഹു കേൾക്കും. ആ നിലക്കാണ് അള്ളാഹുവെ സമീഉ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ സമീഉ എന്ന ഈ നാമം അതിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അള്ളാഹുവിൻ്റെ സംഉ എന്ന സിഫത്തിനെ നമുക്ക് സ്ഥിരപ്പെടുത്താൻ കഴിയും. അതായത് അവൻ സംഉ ഉള്ള സമീആകുന്നു, കേൾവിയുള്ള കേൾവിക്കാരനാകുന്നു. നമ്മുടെ നാട്ടിലെ സൂഫികളും അതേപോലെ തന്നെ ഇൽമുൽ കലാമിന്റെ ആളുകളുമൊക്കെ അള്ളാഹുവെക്കുറിച്ച് പരിചയപ്പെടുത്താറുള്ളത്, അഷ്അരികൾ അള്ളാഹുവെ പരിചയപ്പെടുത്താറുള്ളത് കേൾവിയില്ലാത്ത സമീഉ എന്നാണ്. കാതില്ലാതെ കേൾക്കുന്നവനെന്ന് പറയും, അങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹു കേൾവിയുള്ളവനാണ്, അതേസമയത്ത് അവൻ സമീആണ്. ഇങ്ങനെ അള്ളാഹുവെ എങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവെക്കുറിച്ച് അവൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും ഏതു പ്രകാരത്തിലാണോ പറയേണ്ടത് അതുപ്രകാരം പറയാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിന് തുല്യമായി മറ്റൊന്നുമില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവെ പോലെ യാതൊന്നുമില്ല, അവനെല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാകുന്നു. അപ്പൊ അള്ളാഹുവിന് സംഉണ്ട്, അവൻ സമീആണ്. സൂറത്തു ശൂറായിലെ 11-ാമത്തെ ആയത്ത്, പരിധിയില്ലാതെ കേൾക്കുന്നവൻ എന്നർത്ഥം. രണ്ടാമതായി, അള്ളാഹുവിൻ്റെ കേൾവി സൃഷ്ടികളിലുള്ള യാതൊന്നിൻ്റെയും കേൾവി പോലെയല്ല എന്ന് വ്യക്തമായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതീവ സൂക്ഷ്മമായ ശബ്ദം പോലും അള്ളാഹുവിൻ്റെ കേൾവിയിൽ പെടാതെ പോകുന്നില്ല. അതേപോലെ തന്നെ ഒരു ശബ്ദവും അത് എന്തിൻ്റെതാണ്, ആരുടേതാണ്, ഏത് വിധത്തിലുള്ളതാണ്, ഇതൊന്നും അള്ളാഹു തിരിച്ചറിയാതെ പോകുന്നില്ല. നമ്മളൊക്കെ ചില ശബ്ദം കേൾക്കുമ്പോൾ ആരുടേതാണ് നമുക്ക് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ കേൾക്കുന്ന ശബ്ദത്തിൽ ഉദ്ദേശിക്കാത്ത ആശയങ്ങൾ ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഇല്ലാത്ത വിധം ഓരോ ശബ്ദത്തെയും അതേ രീതിയിൽ തന്നെ കേൾക്കും. അമ്രു ബിനു സുബൈർ, ഉർവത്തുബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ, അവർ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ വസിയ സംഉഹുൽ അസ്വാത്ത. എല്ലാ ശബ്ദങ്ങളെയും തന്റെ കേൾവി ഉൾക്കൊള്ളുന്നതായ അള്ളാഹുവിന് സ്തുതി. അതായത് അള്ളാഹു ഒരു ശബ്ദത്തെയും മനസ്സിലാകാത്തതോ കേൾക്കാത്തതോ ആയിട്ടില്ല, അങ്ങനെയുള്ള അള്ളാഹുവിന് സ്തുതി എന്ന് അവർ പറയുകയുണ്ടായി. ഇത് പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ മുജാദലത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് തർക്കിച്ച ആ സ്ത്രീയുണ്ടല്ലോ, ആ സംസാരത്തെക്കുറിച്ചാണ്. ആയിഷ ബീവി പറയാണ്, ലഖദ് ജാഅത്തിൽ മുജാദലത്തു ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തർക്കിക്കുന്ന സ്ത്രീ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. വഅന ഫീ നാഹിയത്തിൽ ബൈത്ത്, ഞാൻ വീടിന്റെ ഒരു ഭാഗത്തായിരുന്നു. തസ്കൂ സൗജഹ, അവരുടെ ഭർത്താവിനെ സംബന്ധിച്ച് അവർ ആവനാദി പറയുന്നുണ്ട്. വമാ അസ്മൗ മാ തഖൂൽ, ആ സ്ത്രീ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നത് എന്ന് ഞാൻ കേൾക്കുന്നില്ല. ഫഅൻസലല്ലാഹ, അപ്പോഴാണ് അള്ളാഹു ഈ ആയത്ത് ഇറക്കിയത്. ഖദ് സമിയല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹ, തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ നിന്നോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നവളുടെ വാക്ക് അള്ളാഹു കേട്ടിരിക്കുന്നു എന്നും ഇബ്നു മാജയുടെ സുനനിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്തുള്ള ആയിഷ ബീവി കേൾക്കാത്ത വർത്തമാനം അള്ളാഹു സുബ്ഹാനഹു വതആല കേട്ടു. ആ പെണ്ണ് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞ സംസാരം അള്ളാഹു സുബ്ഹാനഹു വതആല കേട്ടിരിക്കുന്നു എന്ന് അർത്ഥം. മൂന്നാമത്തെ ഒരു ഗുണം, അശ്രദ്ധമായി ദുആ ചെയ്താൽ അള്ളാഹു കേൾക്കുകയില്ല എന്നൊരു ബോധമുണ്ടാകും. അതിൻ്റെ അർത്ഥം എല്ലാം കേൾക്കുന്ന അള്ളാഹു നമ്മൾ അശ്രദ്ധമായി ചെയ്യുന്ന ഒരു ദുആ കേൾക്കുന്നില്ല എന്നല്ല, അള്ളാഹു കേൾക്കുന്നുണ്ട്, അഥവാ അവൻ കേട്ടുത്തരം ചെയ്യുകയില്ല എന്ന അർത്ഥം. ഒരിക്കലും ഖൽബിലാഹ്, അതായത് അശ്രദ്ധമായ മനസ്സിൽ നിന്നുള്ള ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല. ആർക്കോ വേണ്ടി ദുആ അങ്ങനെ ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. ചിലർ ദുആ ചെയ്യുമ്പോൾ മറ്റുള്ളവർ ആമീൻ പറയും, എന്തിനാണ് ആമീൻ പറഞ്ഞതെന്ന് അറിയില്ല. ഇങ്ങനെ ബോധമില്ലാതെ മറ്റേതൊക്കെയോ കാര്യത്തിൽ മുഴുകി അതിനിടയിൽ നടത്തുന്ന ദുആ, ഉത്തരവാദിത്തമില്ലാത്ത ദുആ ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഈ ഒരു തിരിച്ചറിവ് സമീഉ എന്ന അള്ളാഹുവിന്റെ നാമത്തെ മനസ്സിലാക്കുന്ന ഒരു മുഅ്മിനിന്റെ അരികിലുണ്ടാകും. അബ്ദുറഹ്മാൻ ബിൻ യസീദ് റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം പറയാണ്, കാന റബിഉ യഅ്തി അൽഖമ യൗമൽ ജുമഅ, റബിഉ ഒരിക്കൽ അൽഖമയുടെ അരികിൽ വെള്ളിയാഴ്ച ദിവസം ചെന്നു. ഫൈദാലം അകുൻ സമ്മത
സമ്മത്തൻ അവിടെ ഞാനുണ്ടായിരുന്നില്ല. അറസലു ഇലയ്യ, അങ്ങനെ അവർ എൻ്റെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചു. ഫജാ മറത്തൻ വലസ്തു സമ്മത്തൻ, ഒരാൾ ഒരിക്കൽ എൻ്റെ അരികിൽ വന്നു, ആ സമയത്ത് ഞാനില്ല. ഫലക്കേനി അൽക്കമ, അങ്ങനെ അൽക്കമ എന്നെ കണ്ടുമുട്ടി. വക്കാലലി, എന്നോട് പറഞ്ഞു. അലം തറ മാ ജാ അബിഹി റബീ, റബീ കൊണ്ടുവന്നത് നീ കണ്ടിട്ടില്ല എന്ന് ചോദിച്ചു. കാല അലം തറ അക്സരമാ യദു ഉന്നാസ് വമാ അഖല്ല ഇജാബത്തഹും, അതായത് ജനങ്ങൾ ധാരാളമായി ദുആ ചെയ്യുന്നു, എന്നാൽ ഉത്തരം കുറച്ചു മാത്രം അവർക്ക് ലഭിക്കുന്നു. ചില ആളുകൾ ഒരുപാട് ദുആ ചെയ്യും, പക്ഷെ ആ ദുആക്ക് അവർക്ക് ഉത്തരം ലഭിക്കുന്നില്ല. ആ കാര്യത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. റബീയിൽ നിന്ന് അവർക്ക് കിട്ടിയ വിവരമാണ്. എന്താണ് ആ വിഷയം? വദാലിക, അക്കാര്യം ഇതാണ്. അന്നല്ലാഹ അസ്സ വജല്ല ലാ യഖ്ബലു ഇല്ല നാഖിലത മിന ദുആ, ദുആയിൽ നിന്നുള്ള നാഖിലത്തല്ലാതെ അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് അർത്ഥം. എന്താ നാഖിലത്ത് എന്ന് പറഞ്ഞാൽ? അദ്വാഉൽ ഖാലിസ് എന്നാണ് പിന്നെ പണ്ഡിതന്മാർ അതിനർത്ഥം കൊടുത്തിരിക്കുന്നത്. അതായത് നിഷ്കളങ്കമായ ദുആ. അല്ലദീല തശൂബുഹു ഷായിബ, യാതൊരു കലർപ്പും അതിലേക്ക് കടന്നു വരുന്നില്ല. അതായത് അള്ളാഹുവിന് മാത്രം നൽകുന്ന ദുആ. ആ ദുആ നൽകുന്ന സമയത്ത് മനസ്സാന്നിധ്യത്തോടുകൂടി അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കുന്നു. വേറെ ഏതെങ്കിലും നിലക്കുള്ള പോരായ്മകളോ കലർപ്പുകളോ പൊടികളോ ആ ദുആയിലേക്ക് കടന്നു വരുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കുൽത്തു, ഞാൻ പറഞ്ഞു, അവലൈസ ഖാല ദാലിക അബ്ദുല്ല, അയ അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഖാലവമ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലേ? മാ ഖാല, എന്താ പറഞ്ഞത്? അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലാ യസ്മഉല്ലാഹു മിൻ മുസമ്മിഇൻ വലാ മിൻ മർറാഇൻ വലാ ലായിബിൻ ഇല്ലാ ദാഇൻ ദാ ബിതസബ്ബുതിൻ മിൻ ഖൽബിഹി. അതായത് കേൾപ്പിക്കാൻ വേണ്ടി പിന്നെ പറയുന്നവൻ, അതേപോലെ തന്നെ തർക്കിക്കാൻ വേണ്ടി പറയുന്നവൻ, അങ്ങനെയുള്ള ഒരുത്തൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും കേൾക്കുകയില്ല. വലാ ലായിബിൻ, കളിച്ചുകൊണ്ടുള്ള ഒരുത്തൻ്റെ ദുആ. അതായത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കേൾപ്പിക്കാനും അതേപോലെ തന്നെ ആളെ കാണിക്കാനും ഒക്കെ വേണ്ടി ചെയ്യുന്ന ദുആയുണ്ടല്ലോ, അതൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുകയില്ല. വലാ ലായിബിൻ ഇല്ലാ ദാഇന്ദാ ബി തസബ്ബുതി മിൻ ഖൽബിഹി, തൻ്റെ ഹൃദയത്തിൽ നിന്ന് സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള, അതായത് മനസ്സാന്നിധ്യത്തോടെ എന്താണ് ദുആ ചെയ്യുന്നത് എന്ന കൃത്യമായ അറിവോടെ, ഞാൻ അള്ളാഹുവോട് ദുആ ചെയ്യുന്നു എന്ന ബോധത്തിൽ തഖ്‌വയോടെ നടത്തുന്ന ദുആ അല്ലാത്ത അലസമായ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് അള്ളാഹു സമീ ആയതുകൊണ്ട് മുഅ്മിനിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഒന്ന്, അവന്റെ ഹൃദയത്തിന്റെ ചിന്തകൾ പോലും അള്ളാഹു അറിയുന്നു. അതിനാൽ തെറ്റായത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒരു മുഅ്മിനിന് ഭയമുണ്ടാകും. അവന്റെ പുണ്യങ്ങളെല്ലാം താഴത്തുകളെല്ലാം വളരെ ഇഖ്ലാസോടുകൂടി നിർവഹിക്കാൻ അവന് സാധിക്കും. മറ്റൊന്ന്, അവൻ എപ്പോഴും ദുആയിൽ മുഴുകുന്നവനായിരിക്കും. നല്ല ദൃഢതയോടുകൂടി ഉറച്ച് എനിക്ക് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഏതായിരുന്നാലും ഉത്തരം കിട്ടും എന്ന നിലയിൽ ദുആ ചെയ്യുന്നവനായിരിക്കും. കാരണം ഈ നല്ല ഉറപ്പോടുകൂടി ദുആ ചെയ്യുന്ന ഒരാളുടെ ദുആ തള്ളപ്പെടുകയില്ല എന്ന് അവനറിയാം. രണ്ടാമത്, അവൻ അള്ളാഹുവോട് ആവലാതി പറയുന്നത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അവൻ അള്ളാഹുവോട് മാത്രം ആവലാതി പറയും. യാഖൂബ് അലൈഹിസ്സലാം, ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാ, ഞാൻ എൻ്റെ ദുഃഖവും ആവലാതിയുമെല്ലാം ഞാൻ അള്ളാഹുവിങ്കലേക്ക് മാത്രം സമർപ്പിക്കുന്നു, ആവലാതി പറയുന്നു എന്ന് യാഖൂബ് അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, മകനെ നഷ്ടപ്പെട്ടതും മറ്റുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതേപോലെ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സവിശേഷത ഖുർആൻ പറയുന്നത്, ഇന്ന ഇബ്രാഹിം അല അവ്വാഹുൻ ഹലീം, ഇബ്രാഹിം അലൈഹിസ്സലാം അവ്വാഹും ഹലീമുമാണ്. അവ്വാഹ് എന്ന് പറഞ്ഞാൽ ഈ രോഗികൾ എപ്പോഴും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, അവിടെ വേദനയാണ്, ഇവിടെ പ്രശ്നമാണ്. ഇതുപോലെ അള്ളാഹുവിനോട് എപ്പോഴും എൻ്റെ പ്രശ്നമുണ്ട്, അള്ളാഹുവെ നീ മാത്രമേ പരിഹരിക്കുള്ളൂ, ഏത് സമയവും അള്ളാഹുവിലേക്ക് മടങ്ങി അള്ളാഹുവോട് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നവൻ എന്നാണ് അവ്വാഹ് എന്നതിൻ്റെ അർത്ഥം. അതൊരു നല്ല ഗുണമാണ്. അങ്ങനെ ഏത് സമയത്തും നമുക്ക് അള്ളാഹുവിലേക്ക് തിരിയാനും നിരാശപ്പെടാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്നുള്ളതും അള്ളാഹുവിൻ്റെ സമീഅ എന്ന ഈ നാമത്തെ മനസ്സിലാക്കുക വഴി സാധിക്കും. അതേപ്രകാരം തന്നെ ഏതവസ്ഥയിലും അള്ളാഹു ദുആ കേൾക്കുമെന്നുള്ള തിരിച്ചറിവ്, നമ്മൾ ഉറക്ക ദുആ ചെയ്താലും അള്ളാഹു കേൾക്കും, മെല്ലെ ദുആ ചെയ്താലും അള്ളാഹു കേൾക്കും. വലാ തജ്ഹർ ബി സ്വലാത്തിക വലാ തുഖാഫിത് ബിഹാ, നീ നിന്റെ പ്രാർത്ഥനയെ ഉച്ചത്തിലാക്കരുത്, അത്യുച്ചത്തിലാക്കരുത്, അതേപോലെ തീരെ ശബ്ദമില്ലാതെ ചുണ്ടനക്കാതെയുമാക്കരുത്. വബത്തഗി ബൈനദാലിക സബീല, നേരെ മറിച്ച് അതിനിടയിൽ നീ ഒരു മാർഗം സ്വീകരിക്കണം എന്ന് സൂറത്തുൽ ഇസ്രായേലിലെ 110-ാമത്തെ ആയത്തിൽ കാണാം. മറ്റൊന്ന്, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹു എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകും. ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് സുഖ്റുഫിലെ 80-ാമത്തെ ആയത്തിൽ, അം യഹ്സബൂന അന്നാലാ നസ്മഉ സിർറഹും വനജ്വാഹും ബലാ വറുസുലുനാ ലദൈഹിം യക്തുബൂൻ, അവർ വിചാരിച്ചോ നാം അവരുടെ രഹസ്യങ്ങളും സ്വകാര്യങ്ങളും കേൾക്കുന്നില്ല എന്നവർ വിചാരിച്ചോ? നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. നമ്മുടെ സ്വകാര്യങ്ങളും രഹസ്യങ്ങളും നമ്മളെല്ലാ നിലക്കും ഒറ്റപ്പെട്ട് വാതിലടച്ചു നിന്ന് ചെയ്യുന്ന കാര്യങ്ങളും സംസാരിക്കുന്നതും എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുന്നുണ്ട്.
എന്നിട്ട് അള്ളാഹു തന്നെ പറയാ ബല എന്നാ നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട, നമ്മുടെ ദൂതന്മാർ അതെല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മുടെ മുഴുവൻ അമലുകളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാ ശബ്ദങ്ങളും എല്ലാ വർത്തമാനങ്ങളും അള്ളാഹു കേൾക്കുന്നു എന്ന ഒരു ബോധം നമുക്കുണ്ടാകും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ ഹലാലായതാകണം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനെന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് മാത്രമായിരിക്കണം. കളവുകൾ കേൾക്കുക, അതേപോലെ ഗൈബത്ത് നമീമത്ത് പറയുന്നത്, പരദൂഷണങ്ങൾ പറയുന്നത് കേൾക്കുക, അതേപോലെ തന്നെ മ്യൂസിക് ആസ്വദിക്കാൻ വേണ്ടി കേൾക്കുക, ഇങ്ങനെയുള്ള രൂപത്തിൽ ഹറാമായ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കേൾക്കാൻ പാടില്ല. നമ്മുടെ കേൾവിയെ നമ്മൾ സൂക്ഷിക്കണം. ഇന്ന സമ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാനാ അൻഹു മസ്ഊല. തീർച്ചയായും കേൾവി, കാഴ്ച, ചിന്ത, ഹൃദയം ഇതെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്നൊരു ബോധം നമുക്കുണ്ടാകണം. അപ്പൊ നമ്മൾ വളരെ എല്ലാം നമ്മൾ എന്ത് കേൾക്കുന്നു, നമ്മൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് മാത്രം കേട്ടാൽ നമ്മുടെ ദുആ അള്ളാഹ് കേൾക്കും എന്നൊരു ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് നമ്മൾ ദുറൂസുൽ ഇൽമ് ഇതുപോലുള്ള ഇൽമിൻ്റെ പാഠങ്ങൾ നമ്മൾ കേൾക്കണം, ഖുർആൻ പാരായണം നമ്മൾ കേൾക്കണം, അതേപോലെ തന്നെ മ്യൂസിക് പോലുള്ള കള്ളവും പരദൂഷണവും മേഷണയും പോലുള്ള സദസ്സുകൾ കേൾക്കുന്നത് അതൊക്കെ നമ്മൾ വർദ്ധിക്കണം. മറ്റൊന്ന്, ലോകമാന്യവും പ്രസിദ്ധിയും ലക്ഷ്യം വെച്ചാൽ ആള് കാണാൻ വേണ്ടി ചെയ്യുക എന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അള്ളാഹു അവൻ ആ പ്രസിദ്ധി ഒരു പക്ഷേ നൽകിയേക്കും. മൻ സമ്മ അള്ളാഹു ബിഹി എന്നാണ്. ഒരാൾ കീർത്തിക്ക് വേണ്ടി വല്ലതും ചെയ്താൽ അള്ളാഹുവിന് കീർത്തി കൊടുക്കും. വമൻ യുറാ ഇല്ലാഹു ബിഹി, ആളെ കാണിക്കാൻ വേണ്ടി ഒരാൾ ചെയ്താൽ അള്ളാഹു അവന് എല്ലാവരും കാണുന്ന ഒരു അവസ്ഥ കൊടുക്കും. ഏതായിരുന്നാലും അള്ളാഹു അറിയാതെ നമുക്കൊരു രഹസ്യവും പറയാൻ കഴിയില്ല എന്നുള്ളത് ഹക്ക് മാത്രം പറയാനും നല്ലതു മാത്രം സംസാരിക്കാനും അതേപോലെ തന്നെ ഖുർആൻ പാരായണത്തിലും ദിക്കറുകളിലുമൊക്കെ മുഴുകാനും നല്ലൊരു പ്രേരണ നമുക്കുണ്ടാകും. നാം വളരെ രഹസ്യമായി നടത്തുന്ന ദുആകളും ദിക്കറുകളും പോലും അള്ളാഹു കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യും. ഇനി ഈ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ സമി എന്ന് വിളിച്ചുകൊണ്ടുള്ള ചില ദുആന്റെ ഉദാഹരണങ്ങൾ ഖുർആനിൽ വന്നതുകൂടി നമുക്കൊന്ന് ഓർക്കാം. സൂറത്തുൽ ബഖറയിലെ 127-ാമത്തെ ആയത്ത്, വൈദി യർഫഉ ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്തി വ ഇസ്മായിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ്സമീഉൽ അലീം. ഇബ്രാഹിം അലൈഹിസ്സലാം കഅബാലയത്തിന്റെ തൂണുകൾ സ്ഥാപിച്ച് ഉയർത്തി. ഇസ്മായിൽ അലൈഹിസ്സലാമും ചേർന്ന് അങ്ങനെ ചെയ്തതിന് ശേഷം അവർ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ റബ്ബെ, ഞങ്ങളുടെ ഈ പ്രവർത്തനം നീ സ്വീകരിക്കണേ. ഇന്നക അൻതസ്സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്ന ും അറിയുന്നവനുമാകുന്നു. സൂറത്തുൽ ബഖറയിലെ 127-ാമത്തെ ആയത്ത്. അതേപോലെ ഇമ്രാനിന്റെ ഭാര്യ, അവരുടെ പ്രാർത്ഥന ഖുർആനിൽ കാണാം. ഇത് ഖാലത് ഇമ്രാത്തു ഇമ്രാന റബ്ബി ഇന്നീ നദർതു ലക മാ ഫീ ബത്നി മുഹററ. മറിയം ബീവിയുടെ മാതാവ് പ്രാർത്ഥിക്കുകയാണ്. എന്ത്? ഇമ്രാനിന്റെ ഭാര്യ, അവർ പറഞ്ഞു, റബ്ബേ, ഞാനിതാ എന്റെ വയറിലുള്ളത് അത് നിനക്ക് വേണ്ടി ഞാൻ നേർച്ചയാക്കുകയാണ്. അപ്പൊ ഗർഭിണിയായിരിക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നിനക്ക് വേണ്ടി നേർച്ചയാക്കി എന്ന് അവർ പറഞ്ഞു. ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ്സമീഉൽ അലീം, എന്റെ ഈ നേർച്ച നീ സ്വീകരിക്കണേ, നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. സൂറത്തു ആലു ഇംറാൻ 35-ാമത്തെ ആയത്ത്. അതേപോലെ സക്കരിയ അലൈഹി സ്ലാമിന്റെ ദുആ, ഹുനാലിക ദഅ സക്കരിയ റബ്ബ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. ഒരിക്കൽ സക്കരിയ അലൈഹി സ്ലാം മറിയം ബീവിയുടെ അരികിൽ വരുമ്പോൾ മിഹ്റാബിൽ അവരുടെ അടുത്ത് ഭക്ഷണമുണ്ട്, മുന്തിരിയെല്ലാം ഉണ്ട്. ഇത് ആര് കൊടുത്തു? അള്ളാഹു കൊടുത്തു. അള്ളാഹു അളവില്ലാതെ കൊടുക്കുന്നവനാണ്. അപ്പൊ അള്ളാഹു അങ്ങനെ എത്രയും നൽകുന്നവനാണ് എന്നൊരു ബോധം വന്ന ആ സമയത്ത് സക്കരിയ അലൈഹിസ്സലാം കാലങ്ങളായിട്ട് തനിക്ക് കുഞ്ഞില്ലാത്തതിന് പേരിൽ അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹു എനിക്ക് തൊയ്യബത്തായ ഒരു ദുരിയത്തിന് ഒരു നല്ല കുഞ്ഞിനെ തരണേ. ഇന്നക്ക സമീഉ ദുആ, നീ ദുആ കേൾക്കുന്നവനാണ്. ആലു ഇംറാനിലെ 38-ാമത്തെ ആയത്ത്. അബാൻ ഇബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, അദ്ദേഹം പറയാണ്, സമീഉത്തു അബി, എന്റെ പിതാവ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടു. എന്താ പറയുന്നത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, മാ മിൻ അബ്ദിൻ യഖൂലു ഫീ സബാഹി കുല്ലി യൗമിൻ വമസാഇ കുല്ലി ലൈലത്തിൻ. ഏതൊരു മനുഷ്യനും എല്ലാ പ്രഭാതത്തിലും പിന്നെ അതേപോലെ എല്ലാ രാത്രിയുടെയും വൈകുന്നേരത്തിലും, അപ്പൊ രാവിലെയും വൈകുന്നേരവും ഏതൊരടിമ ഇങ്ങനെ പറഞ്ഞാലും, എങ്ങനെ പറഞ്ഞാൽ, അള്ളാഹുവിന്റെ നാമത്തോടൊപ്പം യാതൊരു സംഗതിയും ദ്രോഹം ചെയ്യുകയില്ല ഭൂമിയിലും ആകാശത്തും, അങ്ങനെയുള്ള അള്ളാഹുവിന്റെ നാമത്തിൽ അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. സമീഉ എന്ന ഈ നാമം, ഈ നാമം ഉച്ചരിച്ചുകൊണ്ട് ഈ ദിക്ര ചൊല്ലിയാൽ, മൂന്ന് തവണ ഒരാൾ ഈ ദിക്ര ചൊല്ലിയാൽ, ഫലം യദുറഹു ഷൈഉൻ, അവന് യാതൊരു ദ്രോഹവും അന്ന് വരുത്തുന്നതല്ല എന്നും അബൂദാവൂദിന്റെ സുനനിൽ സ്വഹീഹായി വന്നത് കാണാം. അപ്പോൾ അള്ളാഹുവിന്റെ വിശിഷ്ട നാമങ്ങളിൽ അത്യുത്തമമായ സമീഉ എന്ന നാമം, അതിന്റെ അർത്ഥം മനസ്സിലാക്കുകയും ആ സമീഉ എന്ന നാമം വിളിച്ചുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്യുകയും
അവന് അങ്ങേയറ്റം പ്രതീക്ഷ വെച്ചു പുലർത്തി തഖ്വയോടെ ജീവിതം നയിക്കുകയും ചെയ്യുക. അല്ലാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മല്ലാ നബിയ ബഅദ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.